നമസ്കാരം. ഇപ്പോൾ നടക്കാനിരിക്കുന്ന LD ടൈപ്പിസ്റ്റ് പരീക്ഷ എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ആചാര്യ അക്കാഡമിയിലേക്ക് സ്വാഗതം. വളരെ നല്ല പ്രതികരണങ്ങളാണ് നിങ്ങളിൽ നിന്ന് ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ വീഡിയോ അവതരിപ്പിക്കുന്നത്. ഇത് ഞാൻ ചെയ്യുന്ന ടൈപ്പ് റൈറ്റിങ്ങിനെ കുറിച്ചുള്ള രണ്ടാമത്തെ ക്ലാസ്സാണ്. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ആദ്യത്തെ ക്ലാസ്സിൽ ഗോദ്റേജ് പ്രിമ എന്ന ടൈപ്പ് മെഷീൻ ഏഷ്യയിലേക്ക് തന്നെ ആദ്യമായി വന്ന വർഷം 1954 എന്നാണ് ഞാൻ പറഞ്ഞത്. അത് 1954 അല്ല, 1955 ആണെന്ന് ഖേദപൂർവ്വം തിരുത്തിക്കൊള്ളട്ടെ. ഫസ്റ്റ് കമ്പനി ഇൻ ഏഷ്യ ടു മാനുഫാക്ചർ ടൈപ്പ് റൈറ്റർ ഗോദ്റേജ് പ്രിമ ഇൻ 1955. ഒരു പ്രാവശ്യമെങ്കിലും ടൈപ്പിസ്റ്റ് പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള 10 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അടിസ്ഥാന ക്ലാസ്സാണ്. ക്ലാസ്സിൻ്റെ അവസാനം ആംഗലേയ ഭാഷയിൽ റിവിഷൻ ചെയ്യാം. തുടങ്ങാം. ടൈപ്പ് റൈറ്ററിനെ പോർട്ടബിൾ ടൈപ്പ് റൈറ്റർ എന്നും സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്റർ എന്നും രണ്ടായിട്ട് തിരിക്കാം. പോർട്ടബിൾ എന്ന് വെച്ചാൽ കൊണ്ടു നടക്കാം. സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്റർ കൊണ്ടു നടക്കാറില്ല, ഭയങ്കര വെയിറ്റാണ് അതിന്. അത് ഓഫീസുകളിൽ അങ്ങനെ വെച്ചിരിക്കുക ചെയ്യാം. പോർട്ടബിൾ ടൈപ്പ് റൈറ്ററിൻ്റെ മറ്റൊരു പേരാണ് സ്മോൾ സൈസ് ടൈപ്പ് റൈറ്റർ. ആദ്യമായിട്ട് ടൈപ്പ് റൈറ്റർ മാനുഫാക്ചർ ചെയ്ത കമ്പനി ഏതാണെന്നറിയാവോ? അത് റെമിങ്ടൺ ആണ്. അതുപോലെ ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്ററിൽ അത് കാണത്തില്ല. ഏതാ? ഹാഫ് സ്പേസ് കീ. നമ്മൾ ടൈപ്പ് ചെയ്ത് അടിച്ച ലൈൻ പരിധി വിടുമ്പോൾ ഒരു ടിങ് ശബ്ദം കേൾക്കാം അല്ലേ? അതിൻ്റെ കാര്യം എന്താ? ലെഫ്റ്റും റൈറ്റും സൈഡിൽ നമ്മൾ മാർജിൻ സെറ്റ് ചെയ്ത് വെക്കത്തില്ലയോ? അതിൽ റൈറ്റ് മാർജിൻ എത്തി ഇനിയും ടൈപ്പ് ചെയ്താൽ പേപ്പറിന് വെളിയിൽ പോകുമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന സൗണ്ടാണത്. അതുപോലെ നമ്മുടെ ടൈപ്പ് റൈറ്ററിൽ @ എന്ന് പറഞ്ഞൊരു ചിഹ്നമുണ്ട്, അറിയാവോ? ക്യാപിറ്റൽ എ അല്ല, സ്മോൾ എയുടെ കൂടെ റൗണ്ട് ഇട്ട പോലത്തെ അത് തന്നെ. ആ സിമ്പൽ പേപ്പറിൽ പതിയണമെങ്കിൽ ഷിഫ്റ്റിൻ്റെ കൂടെ ഏത് നമ്പർ പ്രസ് ചെയ്യണം എന്നറിയാവോ? 2 ആണ്. 2. അതായത് ഷിഫ്റ്റ് +2 എന്ന അക്കം ഞെക്കണം. ടാബ്ലേറ്റർ സ്റ്റോപ്പ് എന്ന് പറഞ്ഞൊരു കീ ഉണ്ട്. ടൈപ്പ് മെഷീൻ്റെ കീബോർഡിൽ ഏറ്റവും മുകളിൽ കാണുന്ന നിരത്തി വച്ചിരിക്കുന്ന കീകളിൽ ഒന്നാണ്. ടാബ് കീ, ടാബ് സെറ്റ് കീ, ടാബ് ക്ലിയർ കീ എന്നൊക്കെ പറഞ്ഞ് കീകളുണ്ട്. എല്ലാത്തിനെയും കൂടി ചേർത്ത് ടാബുലർ കീസ് എന്ന് വിളിക്കും. പറഞ്ഞു വന്നത്, ടാബുലർ സ്റ്റോപ്പ് കീയുടെ മറ്റൊരു പേരെന്തുവാണെന്നറിയാവോ? അതാ പറഞ്ഞു വന്നത്. അത് ടാബുലർ ബിറ്റ്സ് ആണ്. ടാബുലർ ബിറ്റ്സ്, BITS. നിങ്ങൾക്ക് ഈ ക്യാരക്ടർ കീസ് എന്ന് വെച്ചാൽ എന്തുവാണെന്നറിയാവോ? അതായത് നമ്മൾ ടൈപ്പ് ചെയ്ത എന്താണോ ടൈപ്പ് ചെയ്തത് അത് പേപ്പറിൽ പതിയണം. അതിനെയാണ് ക്യാരക്ടർ കീസ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ABCD 1 2 3 4 കുത്ത് കോമ ഒക്കെ അടിച്ചാൽ അതെല്ലാം പേപ്പറിൽ പതിയും. അതാണ് ക്യാരക്ടർ കീസ്. സ്പേസ് കീ അടിച്ചാൽ പതിയുമോ? ഇല്ല. ഷിഫ്റ്റ് കീ അടിച്ചാൽ, ബാക്ക് സ്പേസ് കീ അടിച്ചാൽ പേപ്പറിൽ പതിയുമോ? ഇംപ്രഷൻ വരുമോ? ഇല്ല. അപ്പോൾ ടൈപ്പ് ചെയ്തത് പേപ്പറിൽ വന്നില്ലെങ്കിൽ അത് നോൺ ക്യാരക്ടർ കീ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ, ബൈക്രോം എന്ന് അതിൻ്റെ വേറൊരു പേര്. അത് എവിടെയാണ് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്? റിബൺ ഇൻഡിക്കേറ്റർ ടൈപ്പ് റൈറ്ററിൻ്റെ വലത് സൈഡിലോ ഇടത് സൈഡിലോ ആയിരിക്കും ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ ടൈപ്പ് റൈറ്ററിൽ 2 കളർ വരുന്ന റിബൺ ഉപയോഗിക്കാറുണ്ട് ഇല്ലേ? ഒന്നുകിൽ കറുപ്പും ചുവപ്പും, അല്ലെങ്കിൽ നീലയും ചുവപ്പും. പറഞ്ഞു വന്നത്, ടൈപ്പ് ചെയ്യുമ്പോൾ മഷിയെല്ലാം കൂടി തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ വരും. മഷി ചിലപ്പോൾ കൂടുതലായിരിക്കും. ഇങ്ങനെ വന്നാൽ പറയുന്ന പേരെന്താണെന്നറിയാവോ? ബ്ലീഡിങ് എന്നാണ് അതിന് പറയുക. എപ്പോഴും ടൈപ്പ് റൈറ്ററിൽ 2 കളേർഡ് റിബൺ സെറ്റ് ചെയ്യുന്ന സമയത്ത് ചുവപ്പ് മഷിയുള്ള ഭാഗം എപ്പോഴും എവിടെയായിരിക്കും? താഴെയായിട്ടായിരിക്കും വരിക. അതായത് ബോട്ടം പോർഷൻ. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങളെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അടിസ്ഥാനപരമായ പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണ്. നമുക്ക് റിവിഷനിലേക്ക് പോവാം.
Question number 1. Small size typewriter is called. Answer: portable. Question number 2. Which company manufactured the first typewriter? Answer: Remington. Question number 3. Which key is not provided in English typewriter? Answer: half space key. Question number 4. For producing bell sound at the end of the line, dashes used. Answer: right marginal stop. Question number 5. In a typewriter, we can type the symbol at the right by pressing. Answer: shift plus 2. Question number 6. Another name of tabulator stoppers. Answer: tabulator bits. BITS. Question number 7. The keys making impression on the paper are called. Answer: character keys. Question number 8. Ribbon position indicator is fixed on the answer right or left side of the keyboard. Question number 9. Two color letters are stamping while using two color ribbon. It is called answer bleeding. Answer: bleeding. Question number 10. In two colored ribbon, red is answer bottom portion. നിങ്ങൾ ആദ്യം ക്ലാസ് കേട്ടു, അതിനുശേഷം ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് റിവിഷൻ ചെയ്തു. ഇനി വീഡിയോ ആവർത്തിച്ച് കേട്ട് ചോദ്യോത്തരങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുന്നു.